ആദിശങ്കര സേവാ സമിതിയുടെയും ഭാരതിയുടെയും നേതൃത്വത്തിൽ രാജ്യതലസ്ഥാനത്ത് മാതൃഭാഷാ ദിനാചരണം നടന്നു. മാതൃഭാഷയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മപ്പെടുത്തിയ പരിപാടിയിൽ നൂറുകണക്കിന് ഡൽഹി മലയാളികൾ പങ്കെടുത്തു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു മാതൃഭാഷാ ദിനാചരണത്തിനായി ഡൽഹി മലയാളികൾ ഒത്തുകൂടിയത്. JNU സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസ് അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ KB ഉഷ മുഖ്യപ്രഭാഷണം നടത്തി. മാതൃഭാഷയുടെ പ്രാധാന്യം മനസ്സിലാക്കി അത് വരും തലമുറയ്ക്ക് പകർന്നു നൽകണമെന്ന് KB ഉഷ ഓർമ്മപ്പെടുത്തി. വള്ളത്തോൾ അദ്ദേഹത്തിന്റെ ദേശീയബോധം രചനകളിൽ പ്രതിഫലിപ്പിക്കുന്ന കവിതകളൊക്കെ കവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ ദേശീയബോധം അന്തർലീനമാണ്. അതുപോലെ തന്നെ കവിതയും ദേശീയതയും തമ്മിൽ ഇങ്ങനെ ഒത്തൊത്തു പോകുന്നത് പല എഴുത്തുകളിലും പല കൃതികളിലും ഒക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് പല രാജ്യങ്ങളുടെ ദേശീയ പ്രസ്ഥാനങ്ങളിൽ, നമ്മുടെ തന്നെ ദേശീയ പ്രസ്ഥാനങ്ങളിൽ അതുണ്ട്. മാതൃഭാഷയോടും അമ്മയോടുള്ളതുപോലെ നമുക്ക് കടപ്പാടുണ്ട്. വൈകാരികമായല്ല വൈചാരികമായാണ് മാതൃഭാഷയെ സമീപിക്കേണ്ടതെന്ന് ഡൽഹി സർവകലാശാല മലയാളം വിഭാഗം അധ്യാപകൻ ഡോക്ടർ P. ശിവപ്രസാദ് അഭിപ്രായപ്പെട്ടു. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഭാഷകൾക്കുള്ള സ്ഥാനം എന്താണ് എന്ന് കൃത്യമായിട്ട് ഒന്ന് വായിച്ച് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. എങ്ങനെയാണ് ഒരു ഭാഷ ഒരു ജനതയെ ഒന്നിപ്പിക്കേണ്ടത്, ഭിന്നിപ്പിക്കേണ്ടതല്ല. നമ്മളെപ്പോഴും ഭിന്നിപ്പിക്കാൻ വേണ്ടി മാത്രമേ ശ്രമിക്കാറുള്ളൂ. പക്ഷെ ഭാഷ കൊണ്ട് എങ്ങനെ ഒരു രാജ്യത്തെ ഒന്നിപ്പിക്കാം എന്ന് കൃത്യമായിട്ടുള്ള ഒരു കാൽക്കുലേഷനോട് കൂടിയിട്ട് ഒരു നയം തയ്യാറാക്കിയിട്ട് അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ നയത്തിൽ പറയുന്ന ഒരു കാര്യം, ഒരു ആദർശമാണ് ഈ നയത്തിൻ്റെയൊക്കെ പിന്നിലുള്ളത്. അതിലൊന്ന് ഏക ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നാണ് ഇതിൻ്റെ മോട്ടോ. ഈ ഭാരതം ഏകമാണ്, അത് ശ്രേഷ്ഠമാണ്. എങ്ങനെയാണ് ഈ ഭാരതം ഏകമാവുന്നത്? അനേകം കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ഭാഷയാണ്. ആദിശങ്കര സേവാ സമിതി അധ്യക്ഷൻ SK നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആദിശങ്കര സേവാ സമിതിയും ഭാരതിയുടെ വൈചാരിക് വിഭാഗവും ചേർന്നാണ് മാതൃഭാഷാ ദിനം ആചരിച്ചത്. നൂറുകണക്കിന് മലയാളികൾ ചടങ്ങിൽ പങ്കെടുത്തു. എന്റെ ഭാഷ എന്റെ ഒപ്പ് എന്റെ അഭിമാനം എന്ന ആഹ്വാനവുമായി മാതൃഭാഷയിൽ ഒപ്പുശേഖരണവും നടത്തി. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ, പനിമഞ്ഞു തോരാ പുലർക്കാലമെന്ന പോൽ പനിമതി പെയ്യുന്ന രാത്രി പോലെ. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ, പനിമഞ്ഞു തോരാ പുലർക്കാലമെന്ന പോൽ പനിമതി പെയ്യുന്ന രാത്രി പോലെ. ജനം, ഡൽഹി.